ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും ബെൽ ബട്ടനും കൂടെ അമർത്തി വെച്ചാലേ ഞാനിടുന്ന വീഡിയോ അപ്പം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളെനിക്ക് വിൽക്കാനുള്ള പെറ്റ്സിൻ്റെ വീഡിയോ അയച്ചു തന്നാൽ ഈ ഫോണിൽ കാണുന്ന പോലെ ഫോൺ വട്ടത്തിൽ പിടിച്ച് എടുത്ത് അയച്ചു തരികയാണെങ്കിൽ യാതൊരു ഫീസും കൂടാതെ ഞാൻ അത് ആയിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസും എനിക്ക് വേണം, വിലയും അതിൻ്റെ സ്ഥലം ഒക്കെ എനിക്ക് അയച്ചു തരണം. കോക്കറ്റെയിൽസ് സെയിലിനാണ്. ലൂട്ടിനോ 1100, ആൽബിനോ 2500, സിനമൺ 1100, പേള് 1200. സ്ഥലം വയനാടാണ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പിക്മി ഗോട്ട് സെയിലിന് ഇതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് 11,500. സ്ഥലം എറണാകുളം. നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന മൂരി കൊടുക്കാനുള്ളതാണ്. ഏകദേശം 2 വയസ്സ് പ്രായം, 2ൻ്റെ പുറത്ത് പ്രായമുണ്ട്. 23,000 രൂപയാണ് ചോദിക്കുന്നത്. കല്യാണം, അതേപോലെ അക്കീക്കത്ത്, അങ്ങനത്തെ ബലികർമ്മങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മൂരിയാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം മലപ്പുറം ജില്ല. ഈ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പി കൊടുക്കാനുള്ളതാണ്. 12,000 രൂപയാണ് അവർ ഉദ്ദേശിക്കുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന മെയിൽ ക്യാറ്റ് 8 മാസം പ്രായമുണ്ട്. 2,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഡോൾ ഫേസ് ആണ്. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. നല്ല ബ്രീഡിങ്ങിന് പറ്റിയ നല്ലൊരു മെയിൽ ക്യാറ്റാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 2,000 രൂപ മാത്രമേ വരുന്നുള്ളൂ അതിന്. സ്ഥലം നിലമ്പൂർ. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോയിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പീസ് വിൽപ്പനയ്ക്കാണ്. അതിൻ്റെ മദറിൻ്റെയും ഫാദറിൻ്റെയും പിക്ക് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് 10,000 രൂപയാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. 2 നമ്പറുണ്ട്. അതിലേതിൽ വിളിച്ചാലും കിട്ടുന്നതായിരിക്കും. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം കണ്ണൂർ ഇരിട്ടി. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഫോൺ പിടിച്ച് വീഡിയോ എടുത്തു തരാൻ ശ്രമിക്കുക. എന്നാൽ തന്നെ വീഡിയോ ക്ലിയർ ആവുകയുള്ളൂ. എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നല്ല ബ്രീഡേഴ്സിൻ്റെ നല്ല